നമസ്കാരം, ടുനെറ്റ് ന്യൂസ് കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുപടിഞ്ഞാറൻ മൺസൂൺ ശക്തമായതോടെ ചെന്നൈയിലും സമീപ പ്രദേശങ്ങളിലും കനത്ത മഴ തുടരുന്നു. മഴയോടൊപ്പം ഇന്ന് തിങ്കളാഴ്ച തമിഴ്നാട്ടിൽ പലയിടത്തും ചുഴലിക്കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുണ്ടെന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം വ്യക്തമാക്കി. തമിഴ്നാട്ടിൽ പരക്കെ മഴയാണ്. ചെന്നൈയിൽ 27 വർഷത്തിനിടെ പെയ്ത റെക്കോർഡ് മഴയാണ് ഇന്നലത്തേത്. 1996 ശേഷം ആദ്യമായി ജൂണിൽ ചെന്നൈയടക്കം തിരുവള്ളൂർ, കാഞ്ചിപുരം, ചെങ്കൽപ്പെട്ട്, വെല്ലൂർ, റാണിപ്പേട്ട് എന്നീ 6 ജില്ലയിലെ സ്കൂളുകൾക്ക് തമിഴ്നാട് സർക്കാർ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ഇന്നലെ രാത്രി സംസ്ഥാന തലസ്ഥാനത്ത് കനത്ത മഴ പെയ്തിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ മുതൽ ചെന്നൈയിലും ശക്തമായ മഴയും ഇടിയും ആരംഭിച്ചു. ഇന്നലെ ഞായറാഴ്ച രാവിലെ 8:30 മുതൽ ഇന്ന് പുലർച്ചെ 5:30 വരെ 137.6 മില്ലിമീറ്റർ മഴയാണ് മീനമ്പാക്കത്ത് രേഖപ്പെടുത്തിയത്. കനത്ത മഴയിൽ ചെന്നൈയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.